ഹലോ കൃഷ്ണ പുതിയ വീഡിയോക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ ഒരു വണ്ടീനെ അപ്ഡേറ്റ് ചെയ്യാൻ പോവാണ്. അപ്പൊ അതിന്റെ സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ പൊളിച്ചടക്കി മൊത്തം പൊളിച്ചടക്കുന്ന വീഡിയോ ആണ്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പൊ നമുക്ക് സ്റ്റിക്കറിൽ തുടങ്ങാം. അവിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സ്റ്റിക്കറാണ്. എന്തൊക്കെ നടക്കുന്നുള്ളത് തമ്പുരാൻ അറിയാം. നീ വലിച്ചു പറഞ്ഞ ഞാനും ബ്ലേഡ് ഉണ്ട്. പ്രൊഫഷണൽ ആയിട്ട് പറയാം. ആടാ ഈ സിന്തറ്റിക് പേപ്പർ കൊള്ളാലോ. പക്ഷെ എന്റെ വണ്ടിയുടെ സിന്തറ്റിക് ഒരു സൈഡ് കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ്. നമ്മള് വണ്ടിയുടെ ഒരു സൈഡ് വണ്ടി ഇപ്പോഴും ആടും ഗൈസ്. കണ്ടില്ലേ നമ്മുടെ ഇത് എന്ത് സ്റ്റിക്കറായിരുന്നു? സിന്തറ്റിക് സംഭവം നല്ല സാധനം. അത് ക്വാളിറ്റി ഇത്ര നാളായിട്ട് ഫെയ്ഡ് ഒന്നും ആയിട്ടില്ലേ? ഇത് നൈസായിട്ട് ഫെയ്ഡിങ് വന്നത് ഞങ്ങളുടെ കയ്യിൽ ഇപ്പോൾ ഉണ്ടാണ്. ഒരു കാര്യമാണ് അതിന് മുകളിൽ ക്ലിയർ അടിച്ചിട്ടാണ്. ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല. പരീക്ഷണം ഗൈസ്, പരീക്ഷണം. അടിച്ചപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഒട്ടിക്കുമ്പോൾ വേറെ കാര്യം, എയർ നന്നായി പെട്ടെന്ന് കയറും. അതുകൊണ്ട് ഹീറ്റൊക്കെ ചെയ്ത് നല്ല സെറ്റാക്കിട്ട് ഒട്ടിക്കണം. ഇവിടെ കുറെ പണിയിട്ടുണ്ടായിരുന്നു ഈ ഭാഗത്തൊക്കെ. മാക്സിമം ഇവിടെ ഡിസൈൻ ഇടാണ്ടിരിക്കുക. നമുക്ക് ബാക്കിക്കോ നമ്മുടെ ബാക്ക് സൈഡ് കഴിഞ്ഞിരിക്കുകയാണ്. സിറ്റി സെന്ററിൽ നമ്മൾ കുത്തിപ്പൊട്ടിക്കും. വേണ്ട, അവിടെ തൊട്ടത് അതിന് ഒരു മാറ്റം ഉണ്ടാകുന്ന ആവശ്യമില്ല. നമ്മൾ ബാക്കും ചെയ്യില്ല. ബാക്ക് നമ്മളിങ്ങനെ പൊട്ടിയൊക്കെ ഇട്ട് സെറ്റ് ചെയ്യുന്നു. ഓക്കെ, നമുക്ക് അപ്പുറത്തെ സൈഡിൽ
ഫ്രണ്ട് വിളിക്കാം. ഫ്രണ്ട് സ്റ്റിക്കർ ഫ്രണ്ട് അതല്ല ഈ ബമ്പർ വിളിക്കും നിന്റെ പൈസ ബമ്പർ അത് വിളിക്കാം. സ്റ്റിക്കർ പൊളിച്ചു കൊടുത്തിട്ടുണ്ടോ കയ്യില്? ഞാൻ തൊട്ടിട്ടുണ്ടായിരുന്നില്ല. അല്ല ഇതിപ്പോ അത് വരണം. അത് വേറെ ഉണ്ടാക്കില്ലേ? അത് വേറെ ഇതാവശ്യമില്ല. പകരം പുതിയ ഫ്രണ്ട് കയറും. അപ്പൊ നമ്മുടെ ബമ്പറ് ഞാൻ പൊളിച്ചോ. സത്യം പറഞ്ഞ ഫ്രണ്ടിന് സ്റ്റിക്കർ ആവശ്യമില്ല. വൈപ്പറത് ചെയ്ത് എന്ത് മക്കളാ പോയത്? വൈപ്പർ മറന്നുപോയി ഗൈസ്. നമ്മുടെ ഈ നെയിം ബോർഡിന്റെ ബാക്കിൽ വേറൊരു സർക്യൂട്ട് ഉണ്ട് ഗൈസ്. ഇത് നമ്മൾ ഒരു ഇത് നമ്മുടെ നമ്മളൊരു സാധനം മേടിക്കാൻ കടയിൽ പോയി. ലൈറ്റിന്റെ സാധനം മേടിക്കാൻ കടയിൽ പോയപ്പോണ്ടെങ്കിൽ ഒരു പോലീസ് ഫ്ലാഷ് ഇരിക്കുന്നു ഇവിടെ. ഞങ്ങളതുകൊണ്ട് എടുത്തിട്ട് സർക്യൂട്ട് അതിന് ഇരുന്നിട്ട് വെച്ച്. അപ്പൊ ഇതില് നമ്മളിപ്പോ ചോദിച്ചു കഴിഞ്ഞാല് ഈ സംഭവം മറ്റേ ഈ ചോപ്പ് കത്തുന്ന വേറെ സർക്യൂട്ടും ഇതില് വെള്ളം മാത്രമേ കത്തുള്ളൂ. ഇതില് വെള്ളം മാത്രമേ കത്തുള്ളൂ, ചോപ്പ് കത്തുന്ന വേറെ. സംഭവം എഫക്റ്റ് അടിപൊളിയായി. ഇതാണ് ഇത്ര ഉള്ള നമ്മുടെ ഈ നെയിം ലൈറ്റിനെ കുറിച്ചിട്ട്. ഇതിപ്പോ ഇനി ചെയ്യാനാട്ടെ ഇതിലൊക്കെ നമ്മൾ വേറെ സാധനങ്ങൾ കാണിച്ചു തരാം. ഇനി നെയിമിന്റെ ഉള്ളിൽ ലൈറ്റ് സെറ്റ് ചെയ്തുള്ളത് കാണാം. ഇതൊക്കെ ഫോറാണ്. ജസ്റ്റ് ഉള്ളിൽ നമ്മൾ അക്കലിക് ഷീറ്റ് ഒട്ടിച്ചിട്ടുണ്ട്. അക്കലിക് ഷീറ്റ് ഒട്ടിച്ചിട്ടാണ് നമ്മൾ ഈ ആ ഉള്ളിൽ ലൈറ്റ് എടുത്ത് ഉള്ളിൽ വർക്ക് ചെയ്യണം. ഇവിടെ നമുക്ക് വേറെ ഫ്ലാഷ് ലൈറ്റാണ്. ഈ ലൈറ്റ് കണ്ട, ഈ ലൈറ്റ് കുറച്ച് എക്സ്പെൻസീവ് ആയിട്ട് ലൈറ്റ് ആണ് കേട്ടോ. ഇതിന് ഏകദേശം 600 രൂപ ഉണ്ടായി. ഇതിന് 5 മീറ്ററിന് 600 രൂപ. ചെറുത് അതിന് ഇതിൽ LED എണ്ണം കൂടുതൽ ഉണ്ടാവും. നല്ല അടിപൊളി ലൈറ്റ് ആണ്. നമുക്ക് വിട്ട് കുറവാ അതുകൊണ്ട് ഇത് ഇത്രയും പൊളിച്ചാൽ മതി. പിന്നെ അവിടെ നിന്ന് അറുത്തെടുത്താൽ മതി. ഇത്ര ഉള്ള കാര്യം. ഇനിയാണ് കാണിച്ചു കൊടുക്കണ്ട. വയറല്ല, നീ ഇങ്ങനെ ഇങ്ങനെ പിടിക്കണ്ട. പൊളിച്ചേ പതുക്കെ പതുക്കെ നീ കട്ട് ചെയ്ത പൊസിഷൻ തെറ്റിന്നോണ്ടാ.
തെറ്റിയായിരുന്നു. എനിക്ക് ഫ്രണ്ടിന്റെ നീ ഇവിടെ നാട്ടത് നിന്റെ ഫ്രണ്ട് ഇവിടെയായിരുന്നു. നമുക്ക് ഇനി കുറേ പണിയുണ്ട്. ഇതൊക്കെ നീറ്റാക്കണം. അങ്ങനെ നമ്മുടെ ഐറോണിക്കിന്റെ ഫ്രണ്ട് നമ്മൾ പൊളിച്ചു. കണ്ടില്ലേ ഇതിനുള്ള വയറ് വന്നിട്ടുള്ളത്? ഇത് നമ്മള് കുറച്ചാൾ മുന്നേ ചെയ്താണ്. ഇതില് നോക്കിയറിയാം എത്ര ലെയർ ഉണ്ട് നമുക്ക്. ഇത് അല്ലേ ഇതാണ് നമ്മുടെ വൈപ്പറിന്റെ സിസ്റ്റം വരുന്നത് കേട്ടോ. ഇത്ര വൈപ്പറിന്റെ സിസ്റ്റം സിമ്പിൾ സിസ്റ്റമാണ്. എന്തത്? അയ്യോ കിടക്കണം. അയ്യോ ഇതിനെക്കാട്ട് പൊള്ളിക്കുന്ന പടതാണ് ഇറക്കുന്നത്. നമ്മൾ വയറിങ് ഒക്കെ വയറിങ് ഒക്കെ സൂക്ഷിച്ചും കണ്ടൊക്കെ വീഡിയോ കൊറേ കയ്യിൽ വീഡിയോ തന്നിട്ടുണ്ട്. നമ്മള് ലൈറ്റ് കാണിച്ചതാ. ഇതാണ് നമ്മുടെ ലൈറ്റ്. നമ്മളിവിടെ കംപ്ലീറ്റ് എംസിയിലും മറ്റേ ഇതൊക്കെ വെച്ചിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വയറൊക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇത് കണക്ട് ചെയ്യാൻ മറന്നുപോയി. അതാണ് ഉണ്ടായത്. ഇതിന്റെ വയർ ഉള്ളിലേക്കും പോയിട്ടുണ്ട്. പക്ഷെ പോയി ഫോണ് നമുക്ക് വയറും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്തിട്ട് കുറെ കിലി കട്ട് ചെയ്ത് തന്നിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ അധികം കഷ്ടപ്പെടണ്ട. പിന്നെ ഏതിൻ്റെയൊക്കെ വയറാണെന്ന് നമ്മൾ നോക്കണില്ല. ഇത് കട്ട് ചെയ്യാനുണ്ട്. കുറെ ഉണ്ട് ഇതിൽ വയറ്. കാര്യം നമ്മളിതൊക്കെ പുതിയത് കയറ്റാൻ പോവാം. ഇതിനി നമ്മൾ യൂസ് ചെയ്തിട്ടുള്ള RGB സർക്യൂട്ടുകൾ എന്തോരുണ്ടെന്നൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെ പതുക്കെ ഒന്നല്ല കറ പുറ കട്ട് ചെയ്ത് കളയുന്നത്. സ്ട്രിപ്പ് ഗൈസ്. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്യുക. എല്ലാ അർത്ഥം മുറിച്ചെടുത്തതിന് ശേഷം പറഞ്ഞു ഇതൊക്കെ ഏതിൻ്റെയൊക്കെയാണ് ഇത്? അല്ല ഇതിൻ്റെയൊക്കെ വയറുള്ളിൽ നിന്ന് അതിൽ കട്ട് ചെയ്ത് തന്നിട്ട് കേട്ടോ. അതുകൊണ്ട് പിന്നെ അധികം കഷ്ടപ്പെടണ്ട. വലിച്ചാൽ പോരും. പക്ഷെ നമ്മളങ്ങനെ ചെയ്യാൻ ശരിയില്ലല്ലോ. നമ്മുടെ ഫ്രണ്ട് നമ്മൾ വേറെ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ ഇതാണ് നമ്മുടെ ഫ്രണ്ട്. നമുക്കിനി പുതിയതാക്കണം. അപ്പോൾ ഇത് പൊളിച്ചു. നമുക്ക് ഇതിൻ്റെ സൈഡിൽ സാധനമൊക്കെ ഉരുക്കളയാം. കണ്ടില്ലേ ഇവിടെ നമ്മൾ 2 സ്ട്രിപ്പ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ സാധനങ്ങളല്ല ഭയങ്കര. എന്തായാലും നെയിം ബോർഡ് ഊരി മാറ്റി വയ്ക്കാം. നെയിം ബോർഡ് എന്തായാലും നമ്മൾ കട്ട് ചെയ്തല്ലോ. നെയിം ബോർഡൊക്കെ ഊരി നമുക്ക് മാറ്റി വയ്ക്കാം. ഊരി മാറ്റിക്കുന്നില്ല, കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. നമുക്ക് ഇതിൻ്റെ ഏത് ഭാഗം ഞാൻ അടുത്ത വിളിക്കുന്നത്?